കൊച്ചിയിലെ പ്രളയ ഫണ്ട് തട്ടിപ്പിൽ അന്വേഷണം കൂടുതൽ ഉദ്യോഗസ്ഥരിലേക്ക്. അറസ്റ്റിലായ ക്ലാർക്ക് വിഷ്ണു പ്രസാദിനൊപ്പം മറ്റൊരു ജീവനക്കാരൻ കൂടി തട്ടിപ്പിൽ പങ്കാളിയായതായി സൂചനയുണ്ട്. കേസിൽ CPM നേതാവായിരുന്ന അൻവറും ഭാര്യ കൗലത്തും ഇതുവരെ അന്വേഷണ സംഘത്തിന് പിടികൊടുത്തിട്ടില്ല. കലക്ടറേറ്റിൽ പ്രവർത്തിക്കുന്ന പ്രളയ ദുരിതാശ്വാസ സെല്ലിലെ ജീവനക്കാരെയെല്ലാം ക്രൈംബ്രാഞ്ച് ഇന്നലെ ചോദ്യം ചെയ്തിരുന്നു. മുൻപ് ഇവിടെ ജോലി ചെയ്ത് മറ്റു വകുപ്പുകളിലേക്ക് മാറിയവരെയും ചോദ്യം ചെയ്തു. വിഷ്ണു പ്രസാദിനെ സഹായിച്ച ഒരു ഉദ്യോഗസ്ഥനെ ക്രൈംബ്രാഞ്ച് നോട്ടമിട്ടിട്ടുണ്ട്. ഇയാളെ ഉടൻ കസ്റ്റഡിയിലെടുക്കും. മറ്റേതെങ്കിലും ജീവനക്കാർ തട്ടിപ്പിൽ പങ്കാളിയായിട്ടുണ്ടോ എന്നും അന്വേഷിക്കുന്നുണ്ട്. രാഷ്ട്രീയ സമ്മർദ്ദം ഉണ്ടായിട്ടുണ്ടോ എന്നാണ് പ്രധാനമായും അറിയേണ്ടത്. ക്രൈംബ്രാഞ്ചിന് കസ്റ്റഡിയിൽ ലഭിച്ച വിഷ്ണു പ്രസാദിനെയും മഹേഷിനെയും ഇന്ന് ചോദ്യം ചെയ്യും. കേസെടുത്തിട്ട് ഒരാഴ്ചയിൽ അധികമായിട്ടും അൻവറിനെയും ഭാര്യ കൗലത്തിനെയും പിടികൂടാൻ അന്വേഷണ സംഘത്തിന് സാധിച്ചിട്ടില്ല. മനോരമ ന്യൂസ്, കൊച്ചി.